സസ്രിയാക്കാൽ പ്രകൃതി സംരക്ഷണ ദിനത്തിനുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രകൃതിയെക്കുറിച്ചുള്ള ഒരു കവിതയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റു വീഡിയോസിൻ്റെ ലിങ്ക്സും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവാൻ മറക്കരുത് കേട്ടോ. പ്രകൃതി പഠനവും യാത്രകളും പാചകങ്ങളും കഥകളും കവിതകളും കടങ്കഥകളും പഴഞ്ചൊല്ലുകളുമൊക്കെയായി ഒരുപാടുണ്ട് നമുക്കിവിടെ. ഇനി പ്രസംഗത്തിലേക്കു കടക്കാം. നമസ്കാരം. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, അധ്യാപകരെ, പ്രിയ രക്ഷിതാക്കളെ, കൂട്ടുകാരെ, ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുമ്പോഴും നമ്മുടെ ഹൃദയം മിടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ ശ്വസനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണ്? നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നതുതന്നെയല്ലേ? എന്നാൽ നമ്മളെ ജീവിപ്പിക്കുന്നത് ആരാണ്? അപ്രത്യക്ഷമായ ദൈവിക ശക്തിയോട് നന്ദി മാത്രം. പക്ഷേ വളരെ പ്രത്യക്ഷത്തിൽ നമ്മെ ജീവിക്കാൻ സഹായിക്കുന്നത് ആരെല്ലാമാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. അതെ, നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നതും ഭക്ഷണം തരുന്നതും ചില നേരങ്ങളിൽ മരുന്നായും സംരക്ഷണമായുമെല്ലാം വർത്തിക്കുന്നത് ഈ പ്രകൃതി തന്നെയാണ്. ഇന്ന് ജൂലൈ 28 ലോക പ്രകൃതി സംരക്ഷണ ദിനം. പ്രകൃതിയിലെ ഓരോ സസ്യങ്ങളെയും ജന്തുജീവജാലങ്ങളെയും ജലസമ്പത്തിനെയും സംരക്ഷിക്കാൻ നമുക്കുള്ള ബാധ്യതയെ ഓർമ്മപ്പെടുത്തുന്ന ദിനം. ഇവിടെയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പരസ്പര സഹകരണത്തോടെയല്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമല്ല. പുല്ലിനെ തിന്നു പുൽച്ചാടിയും പുൽച്ചാടിയെ തിന്നു തവളയും തവളയെ തിന്ന് പാമ്പുമെല്ലാം ഈ ആവാസ വ്യവസ്ഥയെ ക്രമപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. വാസസ്ഥലമൊരുക്കി വനവും മരുഭൂമിയും സമുദ്രവുമെല്ലാം എല്ലാത്തിനെയും ഭൂമിയിൽ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഒന്നും തന്നെ പാഴ്ജന്മങ്ങളല്ല. നമുക്ക് ഗുണപ്രദമായതിനെ മാത്രം നിലനിർത്താൻ ശ്രമിക്കുന്നതിലൂടെ മനുഷ്യൻ ഭൂമിയിലെ മൊത്തം ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ സുഖമായ ജീവിതത്തിനെല്ലാം തന്നെ ഈ പ്രകൃതി ഒരുക്കി തന്നിട്ടുണ്ട്. എന്നാൽ ആർഭാടത്തിനും അത്യാർത്തിക്കുമൊന്നും തന്നെ ഈ ഭൂമി കരുതി വച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് മനുഷ്യൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഇനിയുള്ള തലമുറയുടെ ജീവിത ദുരിതങ്ങൾക്ക് കാരണമാവുകയാണ്. വെള്ളം പണം കൊടുത്തു വാങ്ങേണ്ട ഒരവസ്ഥ മുന്നേ കൂട്ടി പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരുന്ന ലോകം ഇന്ന് ഒരു മടിയും കൂടാതെ പണം കൊടുത്തു വാങ്ങുകയാണ്. ഇനി ശ്വസിക്കാനുള്ള വായുവും പണം കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന ബോധം നമ്മളിൽ ഉണർത്തിക്കാൻ കൂടി വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. കുട്ടികളായ നമുക്ക് ഇനിയും പ്രകൃതിയെപ്പറ്റി പഠിക്കാനും പ്രവർത്തിക്കാനും നേരമുണ്ട്. അത് അടുത്ത വർഷമോ അടുത്ത മാസമോ നാളെയോ അല്ല. അതിന് തയ്യാറെടുക്കേണ്ടത് ഇപ്പോൾ ഈ നിമിഷത്തിൽ തന്നെയാണ്. സൗരയൂഥത്തിൽ മനുഷ്യനുള്ള ഒരേയൊരിടം ഈ ഭൂമിയാണ്. സൂര്യകിരണങ്ങളെയും ചന്ദ്രനെയും എല്ലാ പ്രപഞ്ച ശക്തികളെയും നന്ദിയോടെ സ്മരിക്കേണ്ടതും നമ്മുടെ കടമയാണ്. ഒരടി മണ്ണ് വെറുതെ വിട്ടാൽ കാണാം നമുക്കുള്ള ഔഷധ ചെടികൾ പൊന്തി വരുന്നത്, പുഴുവും പൂമ്പാറ്റയും സ്വൈര്യവിഹാരം നടത്തുന്നത്. ഓരോ പിടി മണ്ണിലും അനേകം വിത്തുകളാണ്. അവയെ നമുക്ക് ചേർത്ത് പിടിക്കാം. എൻ്റെ തീരുമാനം ഒരു പ്രതിജ്ഞയായി ഇപ്പോൾ നിങ്ങളുടെ കൂടെ എടുക്കുകയാണ്. പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന മാലിന്യങ്ങൾ പരമാവധി ഉണ്ടാക്കാതെ നോക്കുമെന്നും അത്യാവശ്യത്തിനല്ലാതെ മരങ്ങൾ വെട്ടി നശിപ്പിക്കില്ലെന്നും സ്വന്തം സ്ഥലത്തിലല്ലാതെ തന്നെ മരങ്ങൾ നടുന്ന സംരക്ഷിക്കുന്ന പ്രവൃത്തി തുടരുമെന്നും ഇവിടെ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. ജയ് ഹിന്ദ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒപ്പം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കാനായിട്ടും. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കേട്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ. ബൈ.